നമ്മൾ എങ്ങനെ എഞ്ചിൻ ഓയിൽ മാറ്റാം, ഓയിൽ ഫിൽട്ടർ മാറ്റാം, ഇത് വീട്ടിൽ തന്നെയാണെങ്കിൽ എങ്ങനെ, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹലോ എവരിവൺ. അപ്പോൾ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു വരികയാണ്. അപ്പോൾ നമ്മളൊക്കെ മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമ്മൾ നമ്മുടെ 2 വീലറൊക്കെ ഷോറൂമുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അല്ലെങ്കിൽ 1-2 ദിവസങ്ങളാണ് സർവീസിന് തന്നെ ചോദിക്കുന്നത്, ബേസിക് സർവീസിന് തന്നെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം വണ്ടികളുണ്ട് അവിടെ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 ഷോറൂമുകളിൽ പോയിരുന്നു. ബൈക്കിൻ്റെയും 4 വീലറിൻ്റെയും പോയിരുന്നു. എല്ലായിടത്തും ഏകദേശം അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സർവീസിന് കൊടുക്കുമ്പോൾ ബൈക്കൊക്കെ പ്രധാനമായും നമ്മൾ സർവീസിന് കൊടുക്കുന്നത് ഒന്ന് എഞ്ചിൻ ഓയിൽ മാറ്റുക, 2 ഓയിൽ ഫിൽറ്റർ മാറ്റുക. നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നതിനേക്കാളും മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് വന്നിട്ട് എഞ്ചിൻ ഓയിൽ ഏത് ടൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യണേ എന്നുള്ളത്, അതിൻ്റെ ഗ്രേഡിങ്ങിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എഞ്ചിൻ ഓയിൽ വണ്ടി ഓടി വന്ന് ഏകദേശം കുറച്ച് മണിക്കൂറുകൾ അതിന് വിശ്രമിക്കാൻ കൊടുക്കണം. അതിനുശേഷം നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഓയിൽ എല്ലാ ഭാഗത്തും സ്പ്രെഡായി കിടക്കുന്ന ഓയിൽ ഊറി വന്നിട്ട് ആ ബേസിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് ഡ്രൈനെറ്റ് ഊരിക്കഴിഞ്ഞാൽ തന്നെ മാക്സിമം എല്ലാ നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓടി ആ തീർന്ന ഓയിൽ നമുക്ക് പുറത്തേക്ക് കളയാൻ കഴിയും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി വന്ന വഴിക്ക് എഞ്ചിനും ഹീറ്റായിരിക്കുന്ന സമയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള പല സ്ഥലങ്ങളിലായിട്ട് ഓയിൽ തങ്ങി നിൽക്കും. അപ്പം നമുക്കത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ നമുക്ക് ഫുള്ളി അതിൻ്റെ ഒരു ഗുണം ലഭിക്കില്ല. അതുകൊണ്ടാണ് പറയണത് നമ്മൾ മാക്സിമം വണ്ടി ഓടി വന്ന് നിന്ന് അതിന് ഏറ്റവും അഭികാമ്യമായിട്ട് ഞാൻ പറയുന്നത് നമ്മൾ രാത്രി ഓടി വന്ന് നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് നേരം ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് കണ്ടീഷനിൽ നമ്മുടെ വണ്ടീനെ ആക്കി മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ എഞ്ചിൻ ഓയിലിന്റെ ഗ്രേഡിങ് എപ്പോഴും ശ്രദ്ധിക്കണം. ഏത് എഞ്ചിൻ ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ഏത് ഗ്രേഡിലുള്ള എഞ്ചിൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. 10W50 ആണ് ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് അതിന് നിങ്ങൾക്ക് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. എങ്ങനെ അത് ഉപയോഗിക്കണം, എന്താണ് അതിന്റെ കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇല്ല, നിങ്ങൾക്ക് അതിൽ സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാം. ഹായ്. അപ്പൊ ഞാനിപ്പോ താഴെത്തിണ്ട് ഈശോ. അപ്പൊ വണ്ടിയുടെ താഴെയുള്ളത് ഇതാണ് ഡ്രൈനെറ്റ്. ഈ ഡ്രൈനെറ്റ് എങ്ങാനും ജാം അവന് കിട്ടണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ഒരു 3 നട്ടും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അത് 8-ൻ്റെയാണ്, ഇത് 17-ൻ്റെയാണ്. നമുക്ക് 8-ൻ്റെ T ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ക്യാപ്പ് ഊരി. ഇത് വന്നിട്ട് 2 എണ്ണം വലുതാണ് ഉള്ളത്, ഒരെണ്ണം വന്നിട്ട് ചെറുതാണ്. അതായത് ചെറുത് വന്നിട്ട് അവിടെയാണ് ചെറുത് വരുന്നത് താഴെകളിൽ, ബാക്കി 2 എണ്ണത്തിൽ വലുത്. ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് ഫിൽറ്റർ പുറത്തേക്ക് എടുക്കാം. അയ്യോ, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ പറഞ്ഞേ. ഇതിലൊരു സ്പ്രിങ് കണ്ട, ഈ സ്പ്രിങ് തെറിച്ചു പോകാണ്ട് നിങ്ങൾ നോക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പ്രിങ് ആണ് ആ ഫിൽറ്ററിനെ അവിടെ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുന്നത്. ഓക്കെ, പഴയ ഫിൽറ്ററും പുതിയ ഫിൽറ്ററും. പഴയ ഫിൽറ്റർ കറുത്തിരിക്കുന്നു, പുതിയ ഫിൽറ്റർ മഞ്ഞ കളറിൽ തുളുതുളാന്നിരിക്കുന്നു. അതിന് ഒരു ഫിൽറ്ററിനെ കുറിച്ചിട്ടൊരു ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. അതിൻ്റെ ഒരു സൈഡ് ഹോൾ ഉണ്ടായിരിക്കും, കണ്ട, ഒരു സൈഡ് ഹോൾ കാണുന്നത്. ഈ ഹോളിലൂടെയാണ് നമ്മുടെ ഓയിൽ പമ്പ് ചെയ്ത് ഉള്ളിലേക്ക് പോകുന്നത്. എന്നിട്ട് ഈ യെല്ലോ കളറിന്റെ അവിടെ ഉള്ളിൽ നിന്ന് ഫിൽറ്റർ ചെയ്തിട്ട് പുറത്തേക്ക് ഇതിയോടെയാണ് പുറത്തേക്ക് ഓയിൽ പുറത്തേക്ക് വരിക. അതായത് അപ്പോൾ ടെസ്റ്റൊക്കെ ഉള്ളിൽ തടഞ്ഞ് മാക്സിമം തടഞ്ഞ് ഇതിയോടെയാണ് പുറത്തേക്ക് വരിക. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് വന്നിട്ട് ഹോളില്ല. ഈ ഹോളില്ലാത്ത സൈഡ് വേണം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഹോളുള്ള സൈഡ് അതാ കണ്ട
ചെറിയൊരു പൈപ്പ് വരണ ആ പൈപ്പിന്റെ ഉള്ളിൽ അങ്ങോട്ട് ഈ ഹോൾ അങ്ങോട്ട് പ്രസ് ചെയ്ത് കയറ്റി കൊടുക്കും. നമ്മുടെ ഫിൽറ്റർ ഹോളില്ലാത്ത സൈഡാണ് നമ്മൾ ഫേസ് ചെയ്തിരിക്കേണ്ടത്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ ക്യാപ്പിൽ ഈ സ്പ്രിങ് ആണ് അതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ മെല്ലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫിൽറ്റർ ഉള്ളിൽ കയറ്റി. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ ക്യാപ്പിന്റെ ഒരു ഏരോ കണ്ട, ഈ ഏരോ വന്നിട്ട് നമുക്ക് അടിവശത്തേക്ക് ഇതിലിങ്ങനെ ചെറിയ ചെറിയ വരകൾ നിങ്ങൾ കണ്ടു. ഇതിൽ മുകളിൽ കാണുന്ന വരയാണ് മാക്സിമം ഓയിൽ ലെവൽ, ഏറ്റവും താഴെയുള്ളതാണ് മിനിമം. ആ മിനിമത്തിന്റെ താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ എഞ്ചിൻ പിടിക്കിട്ടാ, എഞ്ചിൻ സീസാവുക, കേട്ടിട്ടില്ലേ? എഞ്ചിൻ ഓയിൽ മാറ്റി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എഞ്ചിൻ ഓയിലിൽ ലീക്ക് ഉണ്ടോ, അതായത് നമ്മൾ ആ ട്രെയിനിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ അവിടെ എന്തെങ്കിലും ലീക്ക് ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓയിൽ മാറ്റി ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് മാത്രം ഞാൻ കിക്കർ അടിക്കാൻ പോവാണ്. വേറെ ലീക്കുകളൊന്നും കാണാനില്ല. ഓക്കെ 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 അപ്പൊ അങ്ങനെ നമ്മുടെ ആ സംരംഭം വിജയിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മെല്ലെ നൈസായിട്ട് വണ്ടി ഓഫാക്കി ഞാൻ അങ്ങനെ നമ്മള് തകർത്തു. അങ്ങനെ നല്ലൊരു എപ്പിസോഡ് തന്നെ ആയിരിക്കുമെന്ന്, അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള എവിടെയായിരുന്നു വീഡിയോ ചെയ്യണം. ഇത് വേറൊരു വീഡിയോ ചെയ്തോണ്ടിരിക്കണപ്പോ ഒരു പൊളിയായിട്ട് വന്നിടുന്നുണ്ട്. സെറ്റ് വേറെ ലെവല്. എന്തൊക്കെ പഠിക്കണ്ട നമുക്ക് ഡേറ്റ് കൺഫേം ചെയ്ത് ശരി. ഓക്കെ, ഉറപ്പല്ലേ? ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ഷീലോന്റെ കൂടെ കാത്തിരിക്കുക, എത്രയും പെട്ടെന്നുണ്ടാവും. അപ്പൊ ഞങ്ങളുടെ വീഡിയോകളൊക്കെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരം കൂടി നിങ്ങൾ ചെയ്യണം. അത് എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് കാണാനുള്ള ഒരു സാഹചര്യമാണ്. നമ്മുടെ താഴെ ലെഫ്റ്റ് സൈഡിൽ കാണില്ലേ, ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കും. അതിന്റെ അപ്പുറത്തൊരു ബെൽ ബട്ടൺ വന്നിട്ടുണ്ടെങ്കിൽ മെല്ലെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കും. പിന്നെ നിങ്ങൾക്ക് എഞ്ചിൻ ഓയിലിനെ അപേക്ഷിച്ചും മറ്റെന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ കമന്റ് ബോക്സിൽ തന്നെ മെൻഷൻ ചെയ്ത് തെറ്റ് തിരുത്തുക. പലപ്പോഴും എനിക്ക് വാട്സപ്പിലൊക്കെയാണ് കമന്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നിങ്ങൾ നേരിട്ട് കമന്റ് ബോക്സിൽ തന്നെ വരിക. അപ്പോൾ വായിക്കാനായാലും അത് എന്നോട് പറയുന്നത് മറ്റുള്ളവർക്ക് കാണാനായാലും ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവാമായിരിക്കാം, അത് നിങ്ങൾ പറഞ്ഞ് തിരുത്തി തരിക. അപ്പോൾ അടുത്ത വീഡിയോ ഷീനോന്റെ കൂടെ കാത്തിരിക്കുക. സ്റ്റേ ട്യൂൺ.